വെൽക്കം ടു ലേണിംഗ് നോ. ഡിസംബറിൽ നടക്കുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനുള്ള 60 ഡേയ്സ് ക്രാഷ് കോഴ്സ് ഇപ്പൊ ലേണിംഗ് നോയിൽ അവൈലബിൾ ആണ്. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട് ലെക്ചേഴ്സും MCQസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസുകളും അവൈലബിൾ ആയിരിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, മാത്സ്, ഡയറി സയൻസ് ഈ എല്ലാ സബ്ജക്ട്സുകളും എല്ലാ വീക്കിലും ഓരോ ദിവസങ്ങളായിട്ടാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സോ എല്ലാ സബ്ജക്ട്സും ഒരുമിച്ച് നമുക്ക് പഠിച്ചു പോവാം. കൃത്യമായ പാറ്റേണിൽ ഓൾറെഡി പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ റിവൈസ് ചെയ്യാനും ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്നവർക്കാണെങ്കിൽ കൃത്യമായി എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കാവുന്ന രീതിയിലാണ് നമ്മളുടെ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ നമ്മളുടെ കോഴ്സ് പർച്ചേസ് ചെയ്ത് ലേണിനോടൊപ്പം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഇപ്പൊ തന്നെ നമ്മളോടൊപ്പം ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന PYQ സീരീസും കൂടെ നമ്മൾ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ എൻജോയ് ലേണിംഗ് വിത്ത് ലേണിംഗ്.